കാട്ടാക്കട ചാമവിള സി എസ് എ പള്ളിക്ക് സമീപം താമസിക്കുന്ന നിഷാദാണ് ഭാര്യ സ്വപ്ന 40 വയസ്സ് മകൻ അഭിനവ് 11 വയസ്സ് എന്നിവരെ കാട്ടാക്കട കൈതക്കോണം റോഡ് വശത്ത് വെച്ച് വെട്ടിയത്. സംഭവസ്ഥലത്ത് കൂടെ പോയ ഡ്രിപ്പർ ഡ്രൈവർ വാഹനം നിർത്തി ഇയാളെ വിരട്ടി ഓടിച്ചു. ശേഷം ഓടിയെത്തിയവരാണ് ഇവരെ കാട്ടാക്കട സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. രാവിലെ 6 മണിയോടെയാണ് സംഭവം. പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു വരുന്നു. നക്രാഞ്ചിറ പെട്രോൾ പമ്പ് ജീവനക്കാരിയാണ് സ്വപ്ന. സ്ഥിരം മദ്യപാനിയാണ് നിഷാദ്. സ്ത്രീകളെ ശല്യം ചെയ്യൽ പതിവാണെന്ന് പറയുന്നു. ഓട്ടോ ഡ്രൈവറാണ് നിഷാദ്. ഇയാളുടെ ഉപദ്രവം സഹിക്കാതെ സ്വപ്ന കൈതക്കോണത്തിന് സമീപം വാടകയ്ക്ക് മാറി താമസിക്കുകയായിരുന്നു. നിഷാദ് താമസിക്കുന്നത് ചാമവിള സി എസ് എ പള്ളിക്ക് സമീപം. നക്രാഞ്ചിറയിൽ പെട്രോൾ പമ്പിൽ സ്വപ്ന ജോലി ചെയ്യുന്ന സമയവും ഇയാൾ ഇവിടെയെത്തി അസഭ്യം പറയാറുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസവും ഇയാൾ ഇത്തരത്തിൽ പെരുമാറി. ഞാൻ രാവിലെ പാല് വാങ്ങാനായിട്ട് ഇറങ്ങി വരുമ്പോൾ ഇവിടെ ഒരു ടിപ്പർ ലോറി അപ്പുറം നിൽക്കുന്ന കണ്ടു. കണ്ടുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു വിളിയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ടിപ്പർ ലോറി എന്തോ തട്ടിയതാണ്. അന്ന് വിചാരിച്ചിട്ട് ഓടി ഇവിടെ വരുമ്പോഴത്തേക്ക് കാണുന്നത് ഒരു മോനെയും ഒരു അമ്മയാണ് കാണുന്നത്. അപ്പം ബെഡിലിങ്ങനെ കുളിച്ച് കിടക്കുകയാണ്. അപ്പം ഞാൻ ചോദിക്കുകയാണ് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അടുത്ത് നിന്ന ഒരാൾ പറഞ്ഞത് കിടക്കുന്ന ആളിൻ്റെ ഭർത്താവ് കുത്തിയതായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ടിപ്പർ ലോറിക്കാരനെന്നാണ് പറഞ്ഞത്. പുള്ളിക്കാരനാണ് പുള്ളിക്കാരൻ്റെയാണ് ഞാൻ ചോദിക്കുന്നത് ടിപ്പർ ലോറിയുടെ ആൾ എവിടെയാണോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് വണ്ടി തട്ടിയതാണെന്നാണ്. പിന്നീട് പുള്ളിക്കാരനാണ് പറയുന്നത് പിന്നെ ഈ പെണ്ണിൻ്റെ ഭർത്താവാണ് കുത്തിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ കൊച്ചു മോനുമുണ്ട്, അവനും കുത്ത് കൊണ്ടിട്ടുണ്ട്, കയ്യിൽ എട്ടാണെന്നാണ് തോന്നുന്നത്. കണ്ടത് കയ്യിലാണ്. മറ്റവർക്കുള്ള കുത്ത് എവിടെയാണെന്നുള്ളത് കാണാൻ പറ്റിയിട്ടില്ല. ചരിഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോൾ ആ അവശ നിലയാണ്. എന്താണ് എന്നുള്ളത് ഇനി കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പാടില്ല. ഇത് ഒരു 6:30 കാണുമ്പോൾ, കാരണം ഞാൻ പെട്ടെന്നൂടെ വരികയാണ്. ഈ വിളി കേട്ടിട്ടാണ് പെട്ടെന്നൂടെ വരുന്നത്. അപ്പോഴാണ് ഇങ്ങനെ എടുത്ത് കിടത്തിയിരിക്കുകയാണ്.